നിൽക്കവേ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധന നിത്യനുമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട വിശുദ്ധ ആരാധനയ്ക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടി അങ്ങയുടെ പാദപീഠത്തിലായിരിക്കാൻ ഞങ്ങൾക്ക് സാവകാശം ഒരുക്കിയല്ലോ. പ്രത്യേകിച്ച് കർത്താവ് ഈ VBS സൺഡേയിൽ കർത്താവ് ഏറ്റവും അനുഗ്രഹമായ ശുശ്രൂഷയിൽ കടന്നു വരുവാൻ ഞങ്ങളെ ഒരുക്കിയല്ലോ. കർത്താവ് അല്പസമയം ഞങ്ങൾ അങ്ങയുടെ പാദപീഠത്തിലിരിക്കുമ്പോൾ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ അങ്ങയുടെ ചിന്തകളെ ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സത്യവചനം ഞങ്ങളുടെ ജീവിതത്തിന് ആഹാരമാകുവാൻ ഏറ്റവും പ്രയോജനകരമായി തീരുവാനിടയാക്കണം. യേശുവിൻ നാമത്തിൽ ചോദിക്കുമ്പോൾ ദയതോന്നി നീ കേൾക്കണം പിതാവേ, ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. ത്രിയേകദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏറ്റവും അനുഗ്രഹമായ ഒരു കർത്തൃദിവസത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ 2023 വർഷത്തെ നമ്മുടെ VBS കഴിഞ്ഞ ആഴ്ച ആരംഭിക്കുന്നതിനും ഈ വെള്ളിയാഴ്ച അത് പര്യവസാനിക്കുന്നതിനും കാരണമായി തീർന്നു. വളരെ അനുഗ്രഹീതമായ ഒരു VBS ഈ വർഷം നടത്തുവാൻ സാധിച്ചതോർത്ത് വലിയവനായ ദൈവത്തിന് അതീവ തന്നെ സ്തോത്രം കരയിട്ടുകയാണ്. ഏകദേശം 50 കുഞ്ഞുങ്ങളുമായി നടത്തപ്പെട്ട നമ്മുടെ VBS, അതിൻ്റെ ചിന്താവിഷയം ഇൻ ഹിസ് സ്റ്റെപ്സ് എന്നുള്ളതായി, യേശുവിൻ്റെ പാതയിൽ എന്നുള്ളതായി. കർത്താവിൻ്റെ പാതയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാനും അതിലൂടെ അവരെ യാത്ര ചെയ്യുവാനായിട്ട് ഒരു കരം കൊടുക്കുവാനും ഉതകുന്നതായിരുന്നു വാസ്തവത്തിൽ ഈ വർഷത്തെ VBS എന്നത് വളരെ സന്തോഷകരമാണ്. അതിലേറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം VBS സൺഡേ ആയി നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ ഞാൻ ഏറെ സ്നേഹിക്കുകയും ഏറെ വരുവാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്ത ഒരു ദേവാലയത്തിൽ നിന്ന് നിങ്ങളോടൊപ്പം ആരാധനയിൽ പങ്കെടുക്കുവാനും പ്രസംഗിക്കുവാനും കഴിയുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ സഭയുടെ പട്ടക്കാരനായിരിക്കുന്ന, വികാരിയായിരിക്കുന്ന, ഏറ്റവും സ്നേഹവും ബഹുമാനമുള്ള അലക്സ് പി ഉമ്മനച്ചനോടൊപ്പം, അതുപോലെ തന്നെ ഈ സഭയുടെ സന്താനവും അഭിമാനവുമായ തോമസ് സാമുവൽ തിരുമേനിയോടൊപ്പം ആയിരിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തല്ലൊരു ആശങ്കയോടുകൂടെയാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. വളരെ ആക്റ്റീവായ, വളരെയധികം ചിന്തിക്കുന്ന, എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുന്ന, പാട്ടുകളും കഥകളുമൊക്കെ ആക്ഷൻ സോങ്ങുമൊക്കെ പഠിക്കുവാൻ താല്പര്യമുള്ള കുറച്ച് കുഞ്ഞുങ്ങളായിരുന്നു എനിക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിച്ചതിലും നിനച്ചതിലുമൊക്കെ അധികം തലത്തിൽ ആ കുഞ്ഞുങ്ങളോടൊപ്പം ആയിരിക്കാൻ എനിക്ക് സാധിച്ചു. ഒപ്പം തന്നെ കുഞ്ഞുങ്ങളെ അധികം സ്നേഹിക്കുകയും എൻ്റെ ചിന്താധാരകളോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന കുറച്ച് അധ്യാപകർ ഈ വർഷം ലഭിച്ചു എന്നുള്ളത്. കൂടെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും പിന്തുണ നൽകി വളണ്ടിയേഴ്സും കൺവീനേഴ്സായി പ്രവർത്തിച്ച ചിഞ്ചു അച്ഛനും കൂടെയുണ്ടായിരുന്നു എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യം. അതുകൊണ്ട് ഏറെ സന്തോഷത്തോടു കൂടെയാണ് ഞാൻ ഇന്ന് ഈ പ്രസംഗപീഠത്തിൽ ആയിരിക്കുന്നത്. ഒരു സെൽഫ് ഇൻട്രൊഡക്ഷനൊന്നും ഞാൻ ഈ സമയത്ത് മുതിരുന്നില്ല. പേര് മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ പേര് നെൽസൺ. ഇപ്പോൾ ഓദ്ര സഭയിൽ ശുശ്രൂഷകനായിട്ട് പ്രവർത്തിക്കുന്നു. നാം ഇന്ന് വായിച്ച സുവിശേഷ വേദഭാഗമായി വായിച്ച വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 11 17 മുതൽ 26 വരെയുള്ള വേദഭാഗങ്ങളെ ആസ്പദമാക്കി ഇന്നത്തെ ചിന്ത ചെയ്യുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 11 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗത്തിൻ്റെ പശ്ചാത്തലം നമുക്ക് വളരെ വ്യക്തമാണ്. യേശു ചെയ്ത തൻ്റെ അത്ഭുതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വലിയതുമായ അത്ഭുതമാണ് ബെഥാനിയയിലെ ലാസറിൻ്റെ മരണത്തിൽ നിന്നുള്ള സൗഖ്യം എന്നുള്ളത്. വളരെ ചെറുപ്പം മുതൽ നാം വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരു വേദഭാഗമായതുകൊണ്ട് കഥയുടെ ഇതിവൃത്തവും പശ്ചാത്തലവും ഒന്നും വിവരിക്കുവാനായിട്ട് ഞാൻ തുനിയുന്നില്ല. മറിച്ച് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളെ നമ്മുടെ ചിന്താവിഷയവുമായി ചേർത്ത് ചിന്തിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.
കുറേയേറെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സൗഖ്യവും ഒരു അത്ഭുതവുമാണ് ബെഥാനിയയിൽ നടക്കുന്നത്. ഒന്നാമത്തെ പ്രത്യേകത, യേശു തൻ്റെ പുനരുദ്ധാനത്തിൻ്റെ മുൻകൂറിയായി കണ്ട ഒരു അത്ഭുതമാണ് ലാസറിൻ്റെ പുനരുദ്ധാനം. രണ്ട്, ഒരു മനുഷ്യനെന്ന നിലയിൽ തൻ്റെ വികാരങ്ങൾ, പ്രത്യേകിച്ച് വിഷമവും സങ്കടവുമൊക്കെ പൂർണ്ണമായി കർത്താവ് പ്രകടിപ്പിച്ച ഒരത്ഭുതവുമാണ്. മൂന്ന്, മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും എല്ലാം അധിപൻ താനാണ് എന്ന് കർത്താവ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ച ഒരത്ഭുതമാണ് കാണും. യെരുശലേമിൽ നിന്ന് ബെഥാനിയയിലേക്ക് രണ്ട് നാഴിക എന്ന ക്രമം വേദപുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. യെരുശലേമിൽ നിന്ന് ബെഥാനിയയിലേക്ക് രണ്ട് നാഴിക ദൂരം. യെരുശലേമിലായിരുന്ന കർത്താവ് ബെഥാനിയയിലേക്ക് യാത്ര തിരിക്കുന്ന രംഗമാണ് കാണുന്നത്. ഈ യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. 17 മുതൽ 26 വരെയുള്ള വേദഭാഗങ്ങളാണ് ആധാരമായി വായിച്ചതെങ്കിലും ആ അധ്യായം മുഴുവൻ, 11 അധ്യായം മുഴുവൻ ചിന്തയ്ക്ക് ആധാരമായി എടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യേശു കർത്താവിൻ്റെ ഈ യാത്രയിൽ, ഈ വഴിയിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് ഇന്നത്തെ പ്രസംഗം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യെരുശലേമിൽ നിന്ന് ബെഥാനിയയിലേക്കുള്ള രണ്ട് നാഴിക ദൂരം നടന്ന കർത്താവിൻ്റെ പാത നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന മൂന്ന് കാര്യം. ഒന്നാമതായി അതിൻ്റെ 17 വാക്യം, യേശു അവിടെ എത്തിയപ്പോൾ അവനെ കല്ലറയിൽ വെച്ചിട്ട് 4 ആയെന്ന് അറിഞ്ഞു. ഒന്നാമതായി ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യം പാത്ത് ഓഫ് ന്യൂ ഡിറക്ഷൻ എന്നുള്ളതാണ്, പുതിയ ദിശാബോധം നൽകുന്ന പാത എന്നുള്ളത്. യേശു കർത്താവിന് തൻ്റെ പ്രിയനായ ഒരുവനായിരുന്നു ലാസർ എന്ന് അതിൻ്റെ 3 വാക്യത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഒരു പക്ഷേ യേശു കർത്താവിൻ്റെ ചെറുപ്പകാലം മുതലുള്ള, ബാല്യകാലം മുതലുള്ള സൗഹൃദമായിരിക്കണം ലാസറും മാർത്തയും മറിയുമൊക്കെ അവനേറെ പ്രിയങ്കരനാകാനുള്ള കാരണം. യേശു വേറെ സ്നേഹിച്ച ഒരു കുടുംബം, അതാണ് ബെഥാനിയയിലെ മാർത്തയുടെയും മറിയയുടെയും കുടുംബം. കർത്താവിൻ്റെ മരണശുശ്രൂഷയ്ക്ക് മുൻകൂറിയായി തൈലം പുരട്ടിയവൾ ആയിരുന്നു ഈ മറിയ എന്ന് വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ലാസറിൻ്റെ മരണവും അവൻ്റെ രോഗവും എല്ലാം കർത്താവിനെ വല്ലാണ്ട് അസ്വസ്ഥമാക്കിയത് ആണ് എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. തനിക്ക് പ്രിയനായ ഒരുവൻ, തന്നോടൊപ്പം കൂടെ ഉണ്ടായിരുന്ന ഒരുവൻ ഒരു ദിവസം മരിക്കുമ്പോൾ അതറിയുന്ന കർത്താവിനുണ്ടാകുന്ന ഹൃദയവേദന ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ചിന്തിച്ച് നോക്കാവുന്നത് മാത്രമാണ്. എന്നാൽ വളരെ വ്യത്യസ്തമായ ഒരു പ്രതികരണമാണ് കർത്താവ് നടത്തുന്നത്. സങ്കടവും ദുഃഖവും വേദനയും ഒക്കെ ഹൃദയത്തിനുള്ളിലുണ്ടെങ്കിലും കർത്താവ് പ്രകടിപ്പിക്കുന്നത് മറ്റൊരു അനുഭവമാണ്. അതിൻ്റെ 6 വാക്യം, അവൻ ദീനമായി കിടക്കുന്നു എന്ന് കേട്ടാറേ താൻ അന്നിരുന്ന സ്ഥലത്ത് 2 പാർത്തു. ലാസറുമായി ബന്ധത്തിൽ കർത്താവ് ഒരുപക്ഷെ അവൻ്റെ മരണവാർത്തയോ അവൻ്റെ രോഗവും ഒക്കെ മനസ്സിലാക്കുമ്പോൾ ഒരുപക്ഷെ മറ്റെല്ലാം വിട്ട് ഓടിച്ചെന്ന് ലാസറിനെ സൗഖ്യമാക്കുക എന്നുള്ളതായിരിക്കും കർത്താവ് ആദ്യം ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഒരു മനുഷ്യത്വമില്ലായ്മയുടെ ധ്വനി ഒരു പക്ഷേ വായിക്കുന്നവർക്ക് തോന്നാവുന്ന രീതിയിലാണ് ആ ഭാഗം എഴുതിയിരിക്കുന്നത്. അവൻ ദീനമായി കിടക്കുന്നു എന്ന് കേട്ടാറേ താൻ അന്ന് ഇരുന്ന സ്ഥലത്ത് 2 പാർത്തു. യേശു ഒരു പക്ഷേ ഒരു ആധുനിക പട്ടക്കാരനായിരുന്നെങ്കിൽ തൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഉണ്ടാകാമായിരുന്ന ഒരു വലിയ കളങ്കമായിരുന്നു ഈ സംഭവം. ഒരു സംഭവം അറിഞ്ഞിട്ട്, ഒരു രോഗവിവരം അറിഞ്ഞിട്ട് ആ വീട്ടിൽ ഓടിച്ചെന്ന് കാണുക എന്നുള്ളത് ഒരുപക്ഷെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. പക്ഷെ കർത്താവ് അങ്ങനെ ചെയ്യുന്നില്ല. ശിഷ്യന്മാരുടെ ഒരു ചോദ്യം കൂടി കർത്താവിനെ ഒരുപക്ഷെ ആശങ്കയിലാക്കുന്നുണ്ട്. അതിൻ്റെ 8 വാക്യം ഒരു വ്യക്തത തരുന്നുണ്ട്. തനിക്കുണ്ടായേക്കാവുന്ന ഒരു ആപൽക്കരമായ അനുഭവം, അതായത് യേശു കർത്താവിനെ കല്ലെറിയുവാൻ തക്കം പാത്തിരുന്ന ഒരു സമൂഹം അന്ന് ബെഥാനിയയിൽ ഉണ്ടായിരുന്നു. യേശു കർത്താവിനെ കല്ലെറിയുവാൻ നോക്കിയിരുന്ന ജനം. എന്നാൽ ആശങ്കകൾ ഉണ്ടാകേണ്ട സ്ഥാനത്ത് കർത്താവിനെ ഇതൊന്നും അസ്വസ്ഥമാക്കിയില്ല. ലാസറിൻ്റെ രോഗവിവരം അറിഞ്ഞ വിവരം, തന്നെ കല്ലെറിയാനായിട്ട് ഒരു പറ്റം ജനങ്ങൾ അവിടെ കാത്തിരിക്കുന്നു എന്ന വിവരം,
ഇത് രണ്ടും ലാസറിനെ അസ്വസ്ഥം കർത്താവിനെ അസ്വസ്ഥമാക്കിയില്ല. കാരണം കർത്താവിന് തൻ്റെ വഴിയെയും തൻ്റെ ശുശ്രൂഷയും കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്നു. തൻ്റെ ആത്മനിയോഗത്തെപ്പറ്റി കർത്താവിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഒരുപക്ഷെ തന്നോട് വിവരം പറഞ്ഞ മനുഷ്യർക്ക്, അതിന് നിർദ്ദേശം നൽകിയ മാർത്തയ്ക്ക്, മറിയയ്ക്ക്, തന്നോട് പോകരുതെന്ന് പറഞ്ഞ ശിഷ്യന്മാർക്ക്, ഒരു തരത്തിൽ അവർ തങ്ങളുടേതായിട്ടുള്ളൊരു പാതയുണ്ടാക്കി കർത്താവിനെ അതിലൂടെ നടത്തുവാനായിട്ട് ആഗ്രഹിച്ചവരാണ്. സങ്കടത്തിൻ്റെയും വേദനയുടെയും ആശങ്കയുടെയും ഭയത്തിൻ്റെയും ഒക്കെ ഒരു പ്രതിഫലനമായിരിക്കും ഒരുപക്ഷെ ഇത്തരമൊരു കാര്യത്തിന് അവരെ നിർബന്ധിച്ചത്. മാർത്തയുടെയും മറിയയുടെയും സഹോദരനായ ലാസർ വളരെ രോഗാവസ്ഥയിലായിരിക്കുന്നു. അതുകൊണ്ട് കർത്താവെ, നീ വരണം, നീ വന്ന് എൻ്റെ സഹോദരനെ, ഞങ്ങളുടെ സഹോദരനെ സൗഖ്യമാക്കണം എന്നുള്ളത് മാർത്തയുടെയും മറിയയുടെയും ആശങ്കയായിരുന്നു. അതുകൊണ്ടാണ് അവർ തങ്ങൾ ആഗ്രഹിച്ച വഴിയിലൂടെ തങ്ങൾ വിളിക്കുന്ന സമയം തന്നെ കർത്താവ് അവിടെ വരണമെന്നും സൗഖ്യമാക്കണം എന്ന് ആഗ്രഹിച്ചത്. അവർ പറഞ്ഞുവിട്ട മനുഷ്യന്മാരും ഒരു പക്ഷേ ഇതേ പ്രശ്നത്താലായിരിക്കും മുന്നോട്ട് വന്നത്. അവൻ്റെ കൂടെയുള്ള ശിഷ്യന്മാർ അവനോട് പറയുന്നത്, കർത്താവേ, നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ഒരു പക്ഷേ നീ അവിടെ ചെന്നാൽ കല്ലേറ് ഉണ്ടായേക്കാം. അവരും കർത്താവിനെ തങ്ങൾ ആഗ്രഹിക്കുന്ന വഴിയിൽ നടത്തുവാനായിട്ട് ആഗ്രഹിച്ചു. ഇവരെല്ലാം യേശു കർത്താവിനെ സുരക്ഷിതമാക്കുവാനും തങ്ങളുടെ സഹോദരനെ അവന് രോഗം സൗഖ്യം നൽകുവാനുമൊക്കെയാണ് ആഗ്രഹിച്ചത്. നമ്മുടെ പല ആവശ്യങ്ങളിലും കർത്താവിനെ നമ്മുടേതായിട്ടുള്ള വഴികളിൽ നടത്തുവാൻ ആഗ്രഹിക്കുന്നവനാണ്. നമ്മുടെ വഴികളിൽ കർത്താവിനെ നടത്തി നാം ആസൂത്രണം ചെയ്യുന്ന, നാം മെനഞ്ഞുണ്ടാക്കുന്ന, നാം ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ച് രൂപീകരിക്കുന്ന വഴികളിൽ കർത്താവിനെ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുമ്പോൾ നാം ഇന്ന് വായിച്ച 25-ാം സങ്കീർത്തനം 4-ാമത്തെ വാക്യം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. യഹോവേ, നിൻ്റെ വഴികളെ എന്നെ അറിയിക്കണമേ, നിൻ്റെ പാതകളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. കർത്താവിന് തൻ്റെതായിട്ടുള്ള വഴികളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്നു. ലാസറിനെ എപ്പോൾ സൗഖ്യമാക്കണമെന്നും ബെഥാനിയിൽ കല്ലേറ് കൊള്ളുവാൻ പോവുകയാണെന്നൊക്കെ ഉള്ള ചിന്ത കർത്താവിന് നല്ല വ്യക്തമായിട്ടുണ്ടായിരുന്നു. അവന് നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചും പോകേണ്ട വഴികളെക്കുറിച്ചും നല്ല ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ ചുറ്റുമുള്ള സമൂഹം, നാം ഉൾപ്പെട്ട അവൻ്റെ സമൂഹം ആഗ്രഹിക്കുന്ന, കർത്താവേ, എൻ്റെ വഴികളിൽ നീ നടക്കണമേ എന്നുള്ളത്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ ഇതിനെക്കുറിച്ചൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നീ ഞാൻ ആഗ്രഹിക്കുന്ന ആ വഴികളിൽ എന്നെ നടത്തണം. പക്ഷെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവേ, നിൻ്റെ വഴികളെ എന്നെ അറിയിക്കണമേ, നിൻ്റെ പാതകളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. നാം ഉണ്ടാക്കുന്ന സാധ്യതകളിൽ നടക്കേണ്ട ആവശ്യം കർത്താവിനില്ല. നാം മെനഞ്ഞുണ്ടാക്കുന്ന വഴികളിൽ കർത്താവെ, നീ എനിക്ക് കാര്യം സാധിപ്പിച്ചു തരണം എന്ന് പറയുന്നതല്ല, മറിച്ച് നിൻ്റെ വഴികളെ എന്നെ അറിയിക്കണമേ എന്നതിലാണ് ദൈവം സൗഖ്യവും വിടുതലും നമുക്ക് തരുന്നു. ഇവിടെ ശിഷ്യന്മാർക്കും മാർത്തയ്ക്കും മറിയയ്ക്കും അവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സമൂഹത്തിനും കർത്താവ് പുതിയ ഒരു ദിശാബോധം നൽകുകയാണ്. കർത്താവിൻ്റെ വഴികളിൽ നടക്കുവാനായിട്ട് അവരെ പ്രാപ്തിപ്പെടുത്തുക. രണ്ടാമതായി, യെരുശലേമിൽ നിന്ന് ബെഥാനിയിലേക്കുള്ള യാത്ര ഒരു ആത്മവിശ്വാസത്തിൻ്റെ പാതയാണ്, പാത്ത് ഓഫ് കോൺഫിഡൻസ്. അതിൻ്റെ 25-ാമത്തെ വാക്യം നമുക്കേറെ പരിചിതമായ വാക്യമാണ്. ഞാൻ തന്നെ പുനരുദ്ധാനവും ജീവനുമാകും. ശക്തമായ ആത്മവിശ്വാസത്തിൻ്റെയും ആത്മധൈര്യത്തിൻ്റെയും വാക്കുകളാണ് കർത്താവ് ആ സന്ദർഭത്തിൽ പറയുന്നത്. സാധാരണയായി മരണശുശ്രൂഷകളിലാണ് നാം ഈ വാക്യം കൂടുതലായി ഉപയോഗിക്കുന്നത്. ഒരുപക്ഷേ മരണപ്പെട്ട വ്യക്തിയുടെയും നമ്മുടെയും പുനരുദ്ധാനത്തെക്കുറിച്ച് ഉള്ള ധൈര്യം പ്രഖ്യാപിക്കുന്ന അവസരമാണ് ഈ വാക്യം പറയുന്ന സമയം. ഈ വാക്കുകളെ കർത്താവ് പറയുമ്പോൾ അസാമാന്യമായ ഒരു ധൈര്യം അവനുണ്ടായിരിക്കും. ഒന്ന്, പുനരുദ്ധാനത്തെപ്പറ്റി വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും നിലപാടുകളുമുള്ള ഒരു ജനത്തെയാണ്, അവരെ സാക്ഷിയാക്കിക്കൊണ്ടാണ് കർത്താവ് ഞാൻ തന്നെ പുനരുദ്ധാനവും ജീവനുമാകുന്നു എന്ന് പറയുന്നത്. പരീശന്മാരെ പറ്റിയും സദൂക്യരെ പറ്റിയും ഒക്കെ നമുക്കറിയാം, പുനരുദ്ധാനമില്ല എന്നും ഉണ്ട് എന്നും ഒക്കെ വാദിക്കുന്ന ഒരു സമൂഹം.
അവരുടെ മധ്യത്തിലാണ് കർത്താവ് പറയുന്നത്, ഞാൻ തന്നെ പുനരുദ്ധാനവും ജീവനുമാകും. രണ്ടാമതായി, മരിച്ച് 4 ദിവസമായി കല്ലറയിൽ വെച്ചിരിക്കുന്ന ലാസറിൻ്റെ കുടുംബാംഗങ്ങളോടാണ് താൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വൈമനസ്യ കുറച്ച് പ്രയാസമുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് കർത്താവ് പറയുകയാണ്, ധൈര്യത്തോടെ ഞാൻ തന്നെ പുനരുദ്ധാനവും ജീവനും ആകും. എന്തുകൊണ്ടാണ് ധൈര്യമൊട്ടും ചോരാതെ കർത്താവിന് ഈ വാക്കുകളെ നൽകുവാനായിട്ട് സാധിച്ചത്? അതിൻ്റെ ഏക അടിസ്ഥാനം തൻ്റെ പുനരുദ്ധാനത്തിൻ്റെ ശക്തി അവനിൽ നിറഞ്ഞു എന്നുള്ളത്. താൻ സാക്ഷാൽ ദൈവപുത്രനാണെന്നും മരണത്തിൻ്റെയും ജീവൻ്റെയും ഒക്കെ അധികാരം തന്നിലുണ്ട് എന്നും കർത്താവിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. മാർത്തയും മറിയയും കർത്താവിനെ കാണുമ്പോൾ ഒരേ വാക്യങ്ങളാണ് പറയുന്നത്. ആദ്യം മാർത്തയാണ് കാണുന്നത്, രണ്ടാമതായി മറിയയും. രണ്ടുപേരും പറയുന്ന കാര്യം, കർത്താവ് നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഒട്ടും ആത്മവിശ്വാസമില്ലാത്ത വാക്കുകൾ. അവരുടെ സങ്കടത്തിൽ നിന്നും, തങ്ങൾക്ക് പ്രിയനായ സഹോദരൻ മരിച്ച വേദനയിൽ നിന്നും ഉളവായ വാക്കുകൾ. എന്നാൽ എല്ലാ പ്രതീക്ഷകളും മാറുമായിരിക്കുന്ന ഒരു സമയത്ത് ഒരു കാര്യം കൂടെ അവിടെ പറയുന്നുണ്ട്. കർത്താവേ, നാറ്റം വെച്ചു തുടങ്ങി 4 ദിവസമായല്ലോ. എത്ര ഖേദകരമായ ഒരു വാക്കാണ് മറിയയുടെ വായിൽ നിന്ന് വരുന്നത്. ഒരുപക്ഷെ കർത്താവിനെ വളരെ അടുത്തറിയാവുന്നവളാണ് മറിയയും മാർത്തയും ഒക്കെ. യേശു കർത്താവിൻ്റെ പല അത്ഭുതങ്ങളെക്കുറിച്ച് കേട്ടറിവും നേർപരിചയമൊക്കെയുള്ളൊരു ആൾക്കാരാണ് മാർത്തയും മറിയുമൊക്കെ. പക്ഷേ ചില വേദനകളും ശോധനകളും വരുമ്പോൾ നിർജീവമായ ചില വാക്കുകൾ നമ്മളിൽ നിന്ന് ഉയരുവാൻ തുടങ്ങും. സർവശക്തനായ ദൈവമാണ്, ദൈവത്തിൻ്റെ പുത്രനാണ് തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുള്ള ബോധ്യമൊന്നും മാർത്തയുടെയും മറിയയുടെയും ജീവിതത്തിൽ ആ സമയത്ത് ഉണ്ടായില്ല. അവർ പറയുന്നത് തികച്ചും പ്രതീക്ഷകളില്ലാത്ത വാക്യങ്ങളാണ്. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. 2, കർത്താവേ, നാറ്റം വെച്ചു തുടങ്ങി 4 ദിവസം ആയല്ലോ. കർത്താവ് ചോദിക്കുന്നത്, എനിക്കിത് ചെയ്യുവാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുമോ? അവരുടെ വാക്ക് ഉവ്വ് കർത്താവേ എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ കർത്താവിനെക്കുറിച്ച് നല്ല ബോധ്യം നമുക്കുണ്ട്. അവൻ ആരാണെന്നും, അവൻ സൗഖ്യം നൽകുന്നവനാണെന്നും, അവൻ വിടുതൽ നൽകുന്നവനാണെന്നും, അവൻ സർവത്തിലും അധിപനായ ദൈവമാണെന്നൊക്കെയുള്ള ബോധ്യം നമ്മളിലുണ്ടെങ്കിലും കോൺഫിഡൻസ് ഇല്ലാത്ത വഴികളിലൂടെയാണ്, ചിന്തകളാണ് പലപ്പോഴും നമ്മളിൽ നിന്ന് ഉൽപ്പാദിതമാകുന്നത്. കർത്താവ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നു എന്നുള്ളത്. നമ്മുടെ ഓരോ നിരാശയുടെ വാക്കിലും നമ്മുടെ ഓരോ പ്രതീക്ഷയില്ലായ്മയിലും കർത്താവ് നമുക്ക് തരാൻ കഴിയുന്ന ഏറ്റവും നല്ല ഉറപ്പ് തന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ അവനെ സൗഖ്യമാക്കും, ഞാൻ അവനെ ഉയർപ്പിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഈ കോൺഫിഡൻസിൻ്റെ, ആത്മവിശ്വാസത്തിൻ്റെ പാതയിലൂടെ നമുക്കൊന്ന് പോകേണ്ടത് വളരെ ആവശ്യമാണ്. 3, പാത്ത് ഓഫ് എമ്പതി, താതാത്മ്യപ്പെടുന്ന പാത. അതിൻ്റെ 33 വാക്യം, യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി. ഒരു പക്ഷേ വേദപുസ്തകത്തിലെ ഏറ്റവും വൈകാരികമായ ഒരു സന്ദർഭമായിരിക്കണം ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, ഈ വാക്യത്തിൽ കാണുന്നത്. അതിനോടൊപ്പം തന്നെ 35 വാക്യം വളരെ സുപരിചിതമായ വാക്യമാണ്, ഏറ്റവും ചെറിയ വാക്യം, യേശു കണ്ണുനീർ വാർത്തു. ഒരു പക്ഷേ കുറച്ചുകൂടെ വൈകാരിക തലം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എഴുതാമായിരുന്നു, യേശു പൊട്ടിക്കരഞ്ഞു, അവൻ ഉള്ളം നീറി പൊട്ടിക്കരഞ്ഞു എന്ന് അവിടെ രേഖപ്പെടുത്താമായിരുന്നു. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് യേശു കണ്ണുനീർ വാർത്തു. എന്തു തന്നെ ആയാലും വളരെ ശക്തമായ ഒരു വൈകാരിക പ്രകടനം അവിടെ നടക്കുന്നുണ്ട്. ചുറ്റുമുള്ളവരിരുന്ന് കരയുമ്പോൾ താൻ ഏറെ പ്രിയം വെച്ച മനുഷ്യൻ മരിച്ച് 4 ദിവസമായി എന്നറിയുമ്പോൾ ഉണ്ടാവാകുന്ന ഒരു വേദനയും അതിനോടൊപ്പം തന്നെ അവിശ്വാസത്തിൻ്റെ ഒരു വേദനയും കർത്താവിനുണ്ടായിരുന്നു. തനിക്ക് ഇവനെ സൗഖ്യമാക്കുവാൻ കഴിയുമെന്ന് പൂർണ്ണമായും ബോധ്യമുള്ള 2 വ്യക്തികളായിരുന്നു മാർത്തയും മറിയയും. പക്ഷേ നിരാശയുടെ വാക്കുകൾ അവരിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഒരു പക്ഷേ കർത്താവിനെ അതും വേദനിപ്പിച്ചിരിക്കാം. കണ്ണുനീരിനെ കാണുവാൻ കഴിവില്ലാത്ത, അതിനെ
ഒരു പക്ഷേ അതുമായി ചേർന്ന് നിൽക്കുവാൻ കഴിയാത്ത ഒരു കർത്താവല്ല നമുക്കുള്ളത്. നമ്മുടെ ഏതവസ്ഥയും നമ്മളോടൊപ്പം താതാത്മ്യപ്പെടുവാൻ കഴിവുള്ള ഒരു കർത്താവ് നമുക്കുണ്ട്. ലാസറിൻ്റെ താൽക്കാലിക മരണത്തിൽ കർത്താവ് എത്രമാത്രം വിഷമിച്ചുവെങ്കിൽ നമ്മുടെ ദിനംതോറുമുള്ള ആത്മീക മരണത്തിൽ കർത്താവ് എത്രമാത്രം വൈഷമ്യം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ചിന്തയ്ക്കായി വെക്കേണ്ട കാര്യമാണ്. ഒരു ദിവസമല്ല നമ്മൾ മരിക്കുന്നത്. പാപം സംബന്ധിച്ച് ഒരു പക്ഷേ ദിവസവും മരിക്കുന്നവരാണ് നാം എല്ലാവരും. നമ്മുടെ അവിശ്വാസത്തിൽ, നമ്മുടെ പാപത്തിൻ്റെ അനുഭവത്തിൽ ഒരുപക്ഷെ നിരന്തരമായി വേദന അനുഭവിക്കുന്ന ഒരു കർത്താവ് നമുക്കൊന്നുണ്ട്. ശരീരത്തിന് മരണം സംഭവിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ വിശ്വാസത്തിൽ 4 ദിവസങ്ങളോളം നാറ്റം വമിക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. ലാസറിൻ്റെ 4 ദിവസമായ പഴക്കത്തേക്കാൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ വിശ്വാസമില്ലായ്മയുടെ പഴക്കം കർത്താവ് വളരെ ആശങ്കയോടെ നോക്കുന്നുണ്ട്. നമ്മുടെ ഏത് സങ്കടത്തോടും താതാത്മ്യപ്പെടുവാൻ കർത്താവിന് സാധിക്കും. അത് നമ്മുടെ അവിശ്വാസത്തിൻ്റെ തലങ്ങളിലാണെങ്കിൽ പോലും നമ്മളുമായി താതാത്മ്യപ്പെടുവാനായിട്ട് കർത്താവിന് സാധിക്കും. വളരെ ക്രൂരമായി കർത്താവിന് അവരെ സഹായിക്കാമായിരുന്നു. കർത്താവ് അതൊന്നും ചെയ്യുന്നില്ല, മറിച്ച് അവരുടെ അവസ്ഥ മനസ്സിലാക്കി, അവരുടെ അവിശ്വാസത്തിൻ്റെ തലങ്ങൾ മനസ്സിലാക്കി അവരോട് താതാത്മ്യപ്പെടുവാൻ കർത്താവിന് സാധിക്കുന്നുണ്ട്. നാം വായിച്ചു കേട്ട യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 49-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം, അവരോട് കരുണയുള്ളവൻ അവരെ വഴി നടത്തുകയും നീരുറവുകൾ അരികെ അവരെ കൊണ്ടുപോവുകയും ചെയ്യും. ഇസ്രായേലിൻ്റെ അവിശ്വാസത്തെപ്പറ്റി നല്ല ധാരണയുള്ള കർത്താവിൻ്റെ വാക്കുകളാണ്. അവരോട് കരുണയുള്ളവൻ അവരെ വഴി നടത്തുകയും നീരുറവുകൾക്കരികെ അവരെ കൊണ്ടുപോവുകയും ചെയ്യും. താൻ ഏറെ സ്നേഹിച്ച തിരഞ്ഞെടുത്ത ഒരു ജനം തന്നിൽ നിന്ന് അകന്നു പോകുമ്പോൾ കർത്താവ് അനുഭവിച്ച വേദന വളരെ വലുതാണ്. എങ്കിലും അവരെ അവിശ്വാസത്തിന്മേൽ അവരെ വഴി നടത്തുവാൻ ഇറങ്ങി വരുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. 1 പത്രോസ് 2:21 അതിൻ്റെ 2-ാം ഭാഗമാണ് ഈ വർഷത്തെ നമ്മുടെ ചിന്താവിഷയത്തിൻ്റെ ആധാരമായി എടുത്തിരിക്കുന്നത്. നിങ്ങൾ അവൻ്റെ കാഴ്ചവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചീച്ച് പോയിരിക്കുന്നു. എരിശ്ലേമിൽ നിന്ന് ബെദാനയിലേക്കുള്ള 2 നാഴിക യാത്രയിൽ കർത്താവ് 3 കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. 1-ാമത്തെ ചിന്ത, ദ പാത്ത് ഓഫ് ന്യൂ ഡയറക്ഷൻ. ഒരു ദിശാബോധവും ഇല്ലാത്ത നമ്മുടേതായിട്ടുള്ള വഴികളിൽ കർത്താവ് നടക്കണം എന്നാഗ്രഹിച്ച ഒരു സമൂഹത്തിന് കർത്താവ് ഒരു ദിശാബോധം നൽകുകയാണ്. എന്താണ് ആ ദിശാബോധം? കർത്താവെ, നിൻ്റെ വഴികളിൽ എന്നെ നടത്തണമേ എന്നുള്ള ദിശാബോധം. 2-ാമതായി, ആത്മവിശ്വാസത്തിൻ്റെ ഒരു പാത കർത്താവ് വെട്ടിത്തുറക്കുകയാണ്. ഒട്ടും കോൺഫിഡൻസ് ഇല്ലാതെയല്ല കർത്താവ് ലാസറിനെ ഉയർപ്പിക്കുവാനായിട്ട് പോയത്, മറിച്ചത് ഞാൻ തന്നെയാണ് പുനരുദ്ധാനവും ജീവനും എന്നുള്ളത് കർത്താവിന് നല്ല ബോധ്യമുണ്ടായി. അതേ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് നയിക്കുവാൻ കർത്താവ് നമ്മളെയും പ്രാപ്തിപ്പെടുത്തുന്നുണ്ട്. 3-ാമതായി, ദ പാത്ത് ഓഫ് എമ്പതി, താതാത്മ്യപ്പെടുന്നതിൻ്റെ പാത. എല്ലാ സങ്കടങ്ങളിലും എല്ലാ അവസ്ഥകളിലും നമ്മളോട് താതാത്മ്യപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് കർത്താവ് തുറന്നു വെച്ച ഈ മാതൃക, ഈ കാൽച്ചുവടിൻ്റെ മാതൃക നമുക്ക് പിന്തുടരുവാനായിട്ട് സാധിക്കും. 2023 VBS ഇവിടെ അവസാനിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ ആഗ്രഹിച്ചതും അവരോട് ഈ ആഴ്ചകളിലൊക്കെ സംവദിക്കുവാൻ ആഗ്രഹിച്ചതും അതാണ്. കർത്താവ് ഒരുക്കുന്ന പാതയിലൂടെ നടക്കുവാൻ നമുക്ക് സാധിക്കണം. നാം വെട്ടിത്തുറക്കുന്ന പാതകളിലൂടെ കർത്താവിനെ നടത്തുക എന്നുള്ളതല്ല, അവൻ ഒരുക്കുന്ന പാതയിലൂടെ നമ്മൾ നടക്കുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾ 7 അല്ലെങ്കിൽ 8 ദിവസം പഠിച്ചത് കർത്താവിനോടൊപ്പം അവൻ്റെ പാതകളിൽ നടക്കുക എന്നുള്ളതാണ്. പഠിപ്പിച്ചത് പൂർണ്ണമായും ഒന്നും ഒരു പക്ഷേ അവർ സ്വീകരിക്കണമെന്നില്ല, പക്ഷെ പറഞ്ഞത് എവിടെയെങ്കിലും അവർ ഹൃദയത്തിൽ ഒന്ന് കൊണ്ടു എന്നുണ്ടെങ്കിൽ ഈ VBS അർത്ഥവത്താകുന്നത് അപ്പോഴാണ്. കുഞ്ഞുങ്ങൾ മാത്രമല്ല, എന്നെ കേൾക്കുന്ന നമ്മളെല്ലാവരും, ഞാനും നിങ്ങളുമെല്ലാം നമ്മുടെ പാതകളിലല്ല കർത്താവിൻ്റെ പാതകളിൽ നടക്കുവാനായിട്ട് ഇടയാകണം. കർത്താവ് ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. അതുകൊണ്ട് ഈ ചിന്തകൾ ഏറ്റവും പ്രയോജനകരമായി
തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മളെല്ലാം സഹായിക്കുമാറാകട്ടെ. ഇപ്രകാരം ഒരവസരം തന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞ അലക്സ് പി അമ്മനച്ഛനോടും ഈ സഭയുടെ കമ്മിറ്റി അംഗങ്ങളോടും സൺഡർ സ്കൂൾ പ്രസ്ഥാനത്തിനോടും എൻ്റെ കൂടെ പ്രവർത്തിച്ച എല്ലാവരോടും, പ്രത്യേകിച്ച് അഭിവന്യ തോമസ് ആമൽ തിരുമേനിയോടും ഉള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മളെയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.